കരളു പങ്കിടാൻ വൈന്തി പ്രണയമേ പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ എന്നെഴുതിയ കവി അയ്യപ്പനെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ കവിത ചൊല്ലുന്നു. അയ്യപ്പൻ. വ്യാഴാഴ്ചയുടെ വാതിൽ തുറന്നൊരു കവി തെരുവിലേക്ക് ഇറങ്ങുന്നു. അരാജക ജീവിതശാലയിൽ ഗ്രീഷ്മവും കണ്ണീരും കുടിച്ചിരിക്കുന്നു. തിരസ്കൃതന്റെ വഴിയിൽ ഇറങ്ങി കവി വേറിട്ട വരികളാവുന്നു. വിധകളും ആകുലതകളും പെയ്യുന്നിടങ്ങളിൽ പൊള്ളി നിൽക്കുന്നു. തെരുവിന്റെ സ്പന്ദനം ക്രൂരമായി മിടിക്കവേ ആൾക്കൂട്ടത്തിലേക്ക് അത് പറഞ്ഞു വീഴുന്നു. തീയും കൊടുങ്കാറ്റും ലഹരിയും പൂക്കുന്ന വരികൾ കതൾ തൊട്ട് വേവുന്നു. താനൊരുക്കിയ തെരുവിൽ കവി അവധൂതനാവുന്നു. തീക്കോടിനുള്ളിൽ പൊള്ളിയടരുന്നു. ഒരു പാറയുടെ ഗർജനം കവിയുടെ ശ്വാസം മുറ്റുന്നു. ഇതുവരെ ചൊല്ലാത്ത മറ്റൊരു കവിത കൈമടക്കിൽ ചുട്ടുനീറുന്നു. വെയിൽ തിന്ന പക്ഷി എല്ലിച്ച വരികളിൽ ചിറകടിക്കുന്നു. തെറ്റിയോടിയ സെക്കൻഡ് സൂചി ഇരുട്ടിൻ കയങ്ങളിൽ നിലതെറ്റി വീഴുന്നു. ആതുരാലയത്തെ മോർച്ചറിക്കുള്ളിൽ കവി തിരിച്ചറിയാത്ത അക്ഷരങ്ങളാവുന്നു. തിരിച്ചറിയാൻ താമസിച്ചവൻ ഇവൻ അയ്യപ്പൻ. റീറ്റവയ്ക്കൽ ആചാരവടി അനുശോചനം കഴിഞ്ഞു. വിസ്മൃതനായ കവിയെ ഒക്ടോബർ 21 മാത്രം ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. അവർക്കായി കവി ഉച്ചത്തിലൊരു കവിത ചൊല്ലുന്നു. ജീവിച്ചിരുന്നപ്പോൾ കോമാളിയാക്കിയവരെ, എന്നെ ആഘോഷിച്ചവരെ, ഇനി എന്റെ ചങ്ങാതികൾ മരിച്ചവരാണല്ലോ, ഇനി എന്റെ ചങ്ങാതികൾ മരിച്ചവരാണല്ലോ. ഇവിടെ എനിക്ക് പ്രിയപ്പെട്ടവർ ജോണും സുരാസും. പ്രിയപ്പെട്ടവരെ, വ്യാഴാഴ്ചയുടെ വാതിൽ എന്ന കവിതാ സമാഹാരത്തിനും ഇതെഴുതിയ കവി ശ്രീ ഇടവൂർ സാറിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.